അമ്പിളി കേരളക്കര ഒന്നടങ്കം നെഞ്ചിലേറ്റിയ ഇഷ്ടചിത്രം. നിരവധി പ്രേക്ഷക നിരൂപക പ്രശംസ പിടിച്ചുപറ്റിയ ഈ ചിത്രത്തിൽ നമ്മൾ കാണാത്തതിനുമപ്പുറം എന്തുണ്ട്? ഫിലിം ഫോക്കസിൻ്റെ കാഴ്ചപ്പാടിൽ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു. സിനിമ കാണാത്തവർ വീഡിയോ തുടർന്ന് കാണണമെന്ന് ആവശ്യപ്പെടില്ല, കാരണം സ്പോയിലറായിട്ടുള്ള കണ്ടന്റാണ് വീഡിയോയിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഈ കാഴ്ചപ്പാടുകളോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? വിയോജിപ്പുകളുണ്ടെങ്കിൽ കമൻ്റായി രേഖപ്പെടുത്താം. അമ്പിളി പ്രധാനമായും നാല് കഥാപാത്രങ്ങളിലൂന്നിയാണ് ചിത്രത്തിൻ്റെ ഗതി. കേന്ദ്ര കഥാപാത്രമായ അമ്പിളി, ബോബി എന്ന് പറയുന്ന സൈക്ലിംഗ് താരം, ടീന, ടീനയുടെയും ബോബിയുടെയും അച്ഛൻ, നാല് കഥാപാത്രങ്ങളുടെ വികാര നിർഭരമായ നിമിഷങ്ങളിലൂടെയാണ് ചിത്രം മുന്നോട്ട് പോകുന്നത്. ആദ്യ കഥാപാത്രമായ അമ്പിളി, പട്ടാളക്കാരൻ ഗണപതിയുടെ ഒറ്റ മകനാണ് അമ്പിളി. ജനിച്ചതും എല്ലാം നോർത്ത് ഇന്ത്യയിൽ പട്ടാള ക്യാമ്പിൽ, അതിനോട് ചേർന്നുള്ള ക്വാർട്ടേഴ്സിൽ താമസം, കാശ്മീർ താഴ്വരകളെ ഏറെ ആസ്വദിച്ചിരുന്ന ആ പത്തു വയസ്സുകാരൻ്റെ ബാല്യം കാശ്മീരിൽ ഓളിക്കളിക്കുമ്പോൾ അമ്പിളി എന്ന് പറയുന്ന വിദ്യാർത്ഥിക്ക് ഏതൊരു തരത്തിലുള്ള കുറവുകളും ഉണ്ടായിരുന്നില്ല. അവിചാരിതമായി നടന്ന ഒരു തീവ്രവാദി ആക്രമണത്തിൽ സംഭവിച്ച അച്ഛൻ്റെയും അമ്മയുടെയും മരണം, അവൻ്റെ ലൈഫിലെ സന്തോഷവും താളം തെറ്റിയ ആ നിമിഷം, ഒറ്റപ്പെട്ടിരുന്ന അമ്പിളി അതിന് മുന്നുവരെ കാശ്മീർ താഴ്വരകളുടെ ഒരു സൂപ്പർ ഹീറോ തന്നെയായിരുന്നു അമ്പിളി. സൂപ്പർ ഹീറോ എന്ന് പറയുന്നത് അവൻ്റെ സൈക്ലിങ്ങിനോടുള്ള താല്പര്യം തന്നെയാണ്. അതെ, അമ്പിളിയാണ് ശരിക്കും സൈക്കിളിനോട് ഏറ്റവും അധികം താല്പര്യം കാണിച്ചു വച്ചത്. ഈ അമ്പിളിയുടെ താല്പര്യം തൊട്ടടുത്ത വീട്ടിലെ സൗഹൃദപരമായി കഴിയുന്ന, കൂട്ടുകുടുംബം പോലെ കഴിയുന്ന സുഹൃത്തായ ടീനയുടെയും ബോബിയുടെയും അച്ഛൻ, ആ ഒരു ഫാമിലി, അവിടുത്തെ മകനായ ബോബി, ഇളയ മകനായ ബോബിയിലും അമ്പിളിയുടെ സൈക്കിൾ ചവിട്ടലിൻ്റെ കാഴ്ചകൾ കൊതി ഉണർത്തുകയും അസൂയ ഉണർത്തുകയും ചെയ്തു. നന്മയുള്ള അമ്പിളി ഏതും പറയാതെ തൻ്റെ സുഹൃത്തു കൂടിയായ ബോബിയെ സൈക്കിൾ അഭ്യസിപ്പിക്കുന്നു. ശരിക്കും അമ്പിളി കീഴടക്കിയിരുന്ന താഴ്വരകൾ, അമ്പിളി ചവിട്ടിക്കയറിയ താഴ്വരകളാണ് ബോബി പിന്നീട് സൈക്ലിങ്ങിനായി ഉപയോഗിച്ചത്. ചിത്രത്തിൻ്റെ ടൈറ്റിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ അമ്പിളിയിൽ നിന്ന് വരുന്ന അമ്പിളിയുടെ ആ, അല്ലെങ്കിൽ അത് സൈക്കിളിനെ സൂചിപ്പിക്കുന്നത് അമ്പിളിയുടെ സൈക്കിളിനോടുള്ള അഭിനിവേശമാണ്. അമ്പിളി എന്ന മനുഷ്യസ്നേഹിയെ തിരിച്ചറിയേണ്ടത് ഇവിടെയാണ്. 10 വയസ്സ് മുതൽ ആ ഒരു കഴിവ് ഉണ്ടായിരുന്നിട്ട് കൂടി അത് മറ്റൊരാൾക്ക് പകർന്നു നൽകാൻ യാതൊരു മടിയും കൂടാതെ ചെയ്തു. കാരണമെന്തെന്ന് പറഞ്ഞാൽ ജീവന തുല്യം സ്നേഹിക്കുന്ന സുഹൃത്തിന് വേണ്ടി. അതിനുശേഷം സംഭവിച്ച മുൻപ് പറഞ്ഞ മരണവും കാര്യങ്ങളും ആകെ തളർത്തി മരണത്തിന് ശേഷം ലഭിക്കുന്ന മരണാനന്തര തുകയായ ഒരു വൻ തുക അമ്പിളിയുടെ അക്കൗണ്ടിൽ വരികയും, കൂടാതെ ഇടുക്കി കട്ടപ്പനയ്ക്കടുത്തുള്ള അവരുടെ വീട്, അതിനു ചുറ്റുപറ്റിയുള്ള ഏലം എസ്റ്റേറ്റ്, വാടകയ്ക്ക് കൊടുക്കുന്ന കടമുറികൾ, ഒരു 10 വയസ്സുകാരന് ചിന്തിക്കാവുന്നതിലും അപ്പുറം സമ്പാദ്യമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ആവശ്യമുള്ള സമ്പാദ്യങ്ങൾ നഷ്ടപ്പെട്ടു പോയ ജീവിതത്തിൽ ഇത്രയും സമ്പാദ്യങ്ങൾ ഒന്നും അമ്പിളിക്ക് ആവശ്യമില്ലായിരുന്നു. കാലങ്ങൾ മാറി വരുമ്പോൾ അമ്പിളി വർത്തമാനകാലത്തിൽ വാടകയും മറ്റും ചോദിക്കുന്ന സീൻ അതിൻ്റെ മനുഷ്യത്വത്തിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. മറ്റുള്ളവർ പൊട്ടനെപ്പോലെ കണ്ട് അമ്പിളിയെ ദുരുപയോഗം ചെയ്യുമ്പോൾ അമ്പിളി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പൊട്ടനായി മാറുന്നത്. ഒരു ചില സീനുകളിൽ റെന്റ് ചോദിക്കുമ്പോൾ സാധാരണക്കാരായ, കയ്യിൽ കാശുണ്ടായിരുന്നിട്ട് കൊടുക്കാത്തവരല്ല, അവരുടെ കഷ്ടപ്പാടുകൾ മനസ്സിലാക്കിയ അമ്പിളി, തൻ്റെ ജീവിതത്തിലെ സ്വപ്നങ്ങൾ എല്ലാം നഷ്ടപ്പെട്ട അമ്പിളി, സമ്പാദ്യം മാത്രം എന്തിനു ബാക്കി വയ്ക്കണം എന്നു കരുതി നിസ്സഹായരായ ചിറേറെ അവർ പോലും അറിയാതെ സഹായിക്കുന്നു, അതിൻ്റെ മുഖങ്ങളാണ് ആ വാടക വാങ്ങുന്ന സീനുകളും മറ്റും. നന്മയുടെ പ്രതിരൂപമായ അമ്പിളി ആ ഒരു ചെറിയ ഗ്രാമത്തിലെ രാജാവ് തന്നെയായി മാറിയിരിക്കുകയായിരുന്നു. ചിത്രത്തിലെ പ്രധാനമായ മറ്റൊരു കഥാപാത്രമാണ് ബോബിയുടെ അച്ഛൻ. ഗണപതിയുടെ മരണം, ജീവന തുല്യം സ്നേഹിച്ചിരുന്ന കൂട്ടുകാരൻ്റെ വേർപെടൽ ഇദ്ദേഹത്തെയും വല്ലാതെ തളർത്തി. മരണക്കിടക്കയിൽ നിന്ന് അമ്പിളിയുടെ അച്ഛനായ ഗണപതി ആവശ്യപ്പെട്ടത് മറ്റൊന്നുമല്ല, തൻ്റെ ഏക സമ്പാദ്യമായ മകനെ മരണം വരെ സൂക്ഷിച്ചു കൊള്ളണം എന്ന് മാത്രമാണ് പറഞ്ഞത്. അമ്പിളിയെ ഒരിക്കലും തനിച്ചാക്കരുത്, തനിച്ചാക്കില്ല എന്ന് നൽകിയ ഉറപ്പിനു മേൽ ആ ഉറപ്പാണ് പിന്നീട് വരുന്ന ബോബിയുടെ അച്ഛൻ്റെ കഥാപാത്രം നമ്മൾക്ക് കാഴ്ചവയ്ക്കുന്നത്. അമ്പിളിയെ ഒരു കൂട്ടുകാരൻ്റെ മകനായിട്ടല്ല, സ്വന്തം മകനായിട്ട് തന്നെയാണ് ബോബിയുടെ അച്ഛൻ കണ്ടിട്ടുള്ളത്. അത് പല സീനുകളിലും കാണിക്കുന്നുണ്ട്. അദ്ദേഹത്തെ ആദ്യമായി കാണിക്കുന്ന സീനിൽ നീ ഭക്ഷണം കഴിച്ചോടാ എന്ന് ചോദിക്കുന്നതും തുടർന്ന് വരുന്ന സീനുകളിൽ അദ്ദേഹം ഫോൺ ചെയ്യുന്ന ഫോൺ വിളികളും എല്ലാം നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്കതിൽ നിന്നും അമ്പിളിയുടെ അച്ഛൻ നൽകിയ അതേ സ്നേഹം ബോബിയുടെ അച്ഛനും നൽകുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം.
ചിത്രത്തിലെ പ്രധാനമായ മറ്റൊരു കഥാപാത്രമാണ് ബോബി. സ്വാർത്ഥനായ ബോബി എന്നു വേണമെങ്കിലും ഇവിടെ വിശേഷിപ്പിക്കാം. കാരണം ബോബി ചെറുപ്പം മുതലേ ഒരു വൈരാഗ്യവും വാശിയും അമ്പിളിയോട് വച്ചിരുന്നു. ചെറുപ്പത്തിൽ അത് സൈക്കിൾ പഠനത്തോടുള്ള വൈരാഗ്യമായിരുന്നെങ്കിൽ, കാരണം തന്നെക്കാൾ മികച്ച രീതിയിൽ അമ്പിളി പ്രോത്സാഹിപ്പിക്കപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ നല്ല രീതിയിൽ സൈക്ലിങ്ങിൽ തിളങ്ങുന്നുണ്ട് എന്ന് ഒരിക്കലും സമൂഹത്തിന് മുന്നിൽ അംഗീകരിച്ചു കൊടുക്കാൻ ബോബി എന്ന കൊച്ചുപയ്യൻ തയ്യാറായിരുന്നില്ല. വളർന്നു വരുമ്പോൾ ബോബിയിൽ വികാരത്തിന് പ്രശ്നമുണ്ടാക്കിയത് മറ്റൊരു കാര്യമാണ്. അത് തുടർന്ന് നിങ്ങൾക്ക് കാണാം. ബോബിയിലെ മനുഷ്യനെ മനുഷ്യനായി മാറ്റുന്നതിൽ അമ്പിളിയെടുത്ത ഒരു തീരുമാനമാണ് അമ്പിളി എന്ന് പറയുന്ന ചിത്രത്തിലൂടെ പ്രധാനമായും സംവിധായകൻ പറഞ്ഞു പോകുന്നത്. ടീന, ബോബിയുടെ ചേഷ്ടത്തി. ഗണപതിക്കൊപ്പം ആ കുടുംബത്തിൽ ടീനയും ഉണ്ടായിരുന്നു. അവസാന സീനുകളിൽ ഇവരൊന്നിച്ചു നിൽക്കുന്ന സീനുകളിലും ടീനയെ അവിടെ വന്നല്ലാതെ കാണിക്കുന്നുണ്ട്. മരണശേഷം എല്ലാവരും എല്ലാം ഉപേക്ഷിച്ച് നാട്ടിലേക്ക് തിരിച്ചെത്തുമ്പോൾ ഒറ്റപ്പെട്ട് മുറിയിൽ തനിച്ചിരിക്കുന്ന അമ്പിളിക്ക് ഒരു കൈത്താങ്ങായി എത്തിയത് ഏലത്തോട്ടത്തിൽ നിന്ന് ഇടയിൽ നിന്ന് വരുന്ന ടീനയായിരുന്നു. ടീന അമ്പിളിയെ ചിരിക്കാൻ പഠിപ്പിച്ചു. അമ്പിളിയെ ആ ഒരു ദാരുണ സംഭവത്തിൽ നിന്ന് അതിജീവനത്തിലേക്ക് നയിച്ചത് ശരിക്കും ടീന തന്നെയാണ്. ടീനയ്ക്ക് അമിതമായ ഒരു ഇഷ്ടം കുഞ്ഞുനാൾ മുതലേ. സ്നേഹം പ്രണയം എന്നുള്ളതിനും അപ്പുറം ഒരു വികാരമായിരുന്നു അവർക്കിടയിൽ വളർന്നത്. അമ്പിളി എന്ന് പറയുന്ന ഒരു മനുഷ്യനെ മനുഷ്യനായി മാറ്റുന്നതിലും നിരവധി കാര്യങ്ങളിലും ടീനയാണ് ഒരു പരിധിവരെ അമ്പിളിയെ സഹായിച്ചിട്ടുള്ളത്. അമ്പിളി എടുക്കുന്ന ഓരോ തീരുമാനങ്ങളും ടീനയുടേതായിരുന്ന കാര്യങ്ങളും ചിത്രത്തിലും കാണിക്കുന്നുണ്ട്. മുൻപ് പറഞ്ഞ വർത്തമാനകാലത്തിലെ ബോബിയുടെ വൈരാഗ്യം, അതിനിടയാകുന്ന സംഭവം, അമ്പിളിയും ടീനയും തമ്മിൽ അടുക്കുന്നു എന്നുള്ളത് ബോബിയുടെ തിരിച്ചറിവിലൂടെയാണ്. ആ സംഭവം നടക്കുന്നത് ചിത്രത്തിൽ കാണിക്കുന്നില്ല. ഒരു സമയത്ത് ടീന തൻ്റെ ഇഷ്ടം വീട്ടിൽ അറിയിക്കുന്നു. വിവാഹാലോചനകളും മറ്റും നടന്നപ്പോൾ അതിന് എതിർപ്പ് പ്രകടിപ്പിച്ച് ടീന ജോലിസ്ഥലമായ ഡൽഹിയിൽ നിന്നും അറിയിക്കുന്നു. പക്ഷേ ഈ വാർത്തയറിഞ്ഞ ബോബി നാട്ടിൽ അമ്പിളിയെ മർദ്ദിക്കുന്നുണ്ട്. ആ മർദ്ദനം അമ്പിളി ഒരു പ്രാവശ്യം അനുഭവിച്ചതാണ്. അതുകൊണ്ടാകണം രണ്ടാമത് തവണയും മർദ്ദനം ഏറ്റുകഴിയുമ്പോൾ അമ്പിളി ടീനയോട് ചോദിക്കുന്നത് നമ്മുടെ കാര്യം വീണ്ടും വീട്ടിൽ പറഞ്ഞു അല്ലേ എന്ന്. മുൻപ് ഈ കാര്യം അവതരിപ്പിച്ചപ്പോൾ ആകെ മാനസികമായി തളർന്ന ടീനയെ കാണാൻ അമ്പിളി തനിച്ച് ഡൽഹിയിൽ പോയി. ടീനയ്ക്ക് വേണ്ട സ്വാന്തനങ്ങളും എല്ലാം പകർന്നതും അമ്പിളിയാണ്. ഈ ഒരു ഡൽഹി യാത്ര അവസാനം ഒരു ഫോൺ കോളിൽ ടീന ബോബിയോട് പറയുന്നുണ്ട്, ഡൽഹി വരെ എന്നെ കാണാൻ തനിച്ചു വന്ന മകനാണ് അമ്പിളി എന്ന്. അപ്പോ ഇതുപോലെയുള്ള കാര്യങ്ങളിൽ അമ്പിളിയുടെ തിരിച്ചറിവ്, അമ്പിളി പൊട്ടനല്ല, അല്ലെങ്കിൽ അമ്പിളി എല്ലാ വകതിരിവുമുള്ള ആളാണ് എന്ന് കാണിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ്. കൂടാതെ ചിത്രത്തിൻ്റെ ആദ്യത്തിൽ നടക്കുന്ന ഒരു വീഡിയോ ചാറ്റിൽ കൂട്ടുകാരികൾ ടീനയോട് ചോദിക്കുന്നുണ്ട്, സ്നേഹം മാത്രം മതിയോ, ജീവിക്കാൻ മറ്റു പലതും വേണ്ടേ? അതൊക്കെ ഇതിനു മുമ്പേ തന്നെ അമ്പിളി തെളിയിച്ചതാണ് എന്ന് പറയുന്ന സന്ദർഭവും ഒരു പക്ഷേ ഡൽഹി കൂടിക്കാഴ്ചയിൽ നടന്നിരിക്കാം. ലൈംഗികപരമായോ ഏതെങ്കിലും തരത്തിലോ സെക്സിലുള്ള കരുത്തും അന്ന് ടീന അമ്പിളിയിൽ നിന്ന് അറിഞ്ഞതാണ്. അമ്പിളി ടീനയെ എത്രത്തോളം മനസ്സിലാക്കുന്നു എന്നതിൻ്റെ, അല്ലെങ്കിൽ ബോബിയെ കൂടി എത്രത്തോളം മനസ്സിലാക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് പ്രസംഗവേദിയിൽ നിന്നും ചെരുപ്പെടുക്കാൻ പോകുന്ന വിവരം അറിയുന്ന ടീന. വീഡിയോ ചാറ്റിനിടയിൽ എന്നെ ചെരുപ്പെടുക്കാൻ പറഞ്ഞു വിട്ടു എന്ന് പറഞ്ഞപ്പോൾ ചെരുപ്പെടുക്കാൻ പോയതാരാ എന്ന് ടീന ഒരൊറ്റ വാക്കിൽ ചോദിക്കുന്നുണ്ട്. ടീന അവിടെ മനസ്സിലാക്കി ബോബി ഇന്നും ആ അവജ്ഞ തുടരുന്നുണ്ട് എന്ന്. ആ ഒരു തിരിച്ചറിവ് കൊണ്ടാണ് ഡൽഹിയിലെ ജോലിയിൽ നിന്നും പെട്ടെന്ന് ബോബി നാട്ടിലെത്തിയതറിഞ്ഞ് ടീനയും നാട്ടിലേക്ക് എത്തുന്നത്. ടീന നാട്ടിലേക്ക് വരുന്നത് രണ്ട് കാര്യങ്ങൾ കൊണ്ടായിരിക്കണം. ബോബിയിൽ നിന്ന് അമ്പിളിയെ എങ്ങനെയും രക്ഷിക്കണമെന്നോ, അല്ലെങ്കിൽ തൻ്റെ കല്യാണത്തിൻ്റെ വിവരം ഇത്തവണ പറഞ്ഞ് ബോബിയിൽ നിന്നും സമ്മതം വാങ്ങണമോ എന്നോ. ടീനയും അമ്പിളിയും ഇതിനു മുൻപേ ഇഷ്ടത്തിലാണ് എന്നുള്ള കാര്യം ബോബിയുടെ കുടുംബത്തിന് നല്ലതുപോലെ അറിയാം. അതിനെ കാണിക്കുന്ന ഒരു സീനാണ് ഡൈനിങ് ടേബിളിൽ നിന്ന് അപ്രതീക്ഷിതമായി ടീന പറയുന്നു, എനിക്ക് അമ്പിളിയെ കല്യാണം കഴിക്കണമെന്ന്. ആരും അവിടെ പ്രതികരിക്കുന്നില്ല, ആരും ഷോക്കാകുന്നില്ല. പക്ഷേ എല്ലാവരും ഒരമ്പരപ്പോട് വീണ്ടും ഇവളുടെ മനസ്സിൽ ഇത് തന്നെയാണോ എന്ന് നോക്കുന്നു. വീണ്ടും ചോരത്തിളപ്പുമായി ബോബി പോവുകയാണ്. അച്ഛന് മാത്രം താല്പര്യമുള്ള ഈ ബന്ധം, ടീനയുടെ അച്ഛൻ എല്ലാത്തിനും സപ്പോർട്ടാണ്. അച്ഛനാണ് ടീനയ്ക്ക് ഒരു വലിയ താങ്ങായി നിലകൊള്ളുന്നത് എന്നതിൻ്റെ തെളിവാണ് മർദ്ദനം ഏറ്റ ശേഷം വരുന്ന സീൻ. നമ്മൾ നോക്കുകയാണെങ്കിൽ ടീനയും ടീനയുടെ അച്ഛനുമാണ് അവരെ കാണാനെത്തുന്നത്. അച്ഛൻ ടീനയെ അമ്പിളിയുടെ മുമ്പിൽ ഇരുത്തിയ ശേഷം നിങ്ങൾ സംസാരിച്ചിരിക്കൂ എന്ന് പറഞ്ഞ് മാറുന്നുണ്ട്. അത്രത്തോളം അമ്പിളിയെ അച്ഛൻ മനസ്സിലാക്കിയിരുന്നു എന്നതും ഗണപതിക്ക് കൊടുത്ത വാക്കിൻ്റെ ജീവിതാവസാനം വരെ നിറവേറ്റണമെങ്കിൽ ഈ ഒരു ചാൻസ്
എന്റെ മകളെ കൊണ്ട് അമ്പിളിയെ കല്യാണം കഴിപ്പിച്ചാൽ നടക്കും എന്നതും കരുതിയിരിക്കണം ഒരുപക്ഷെ ആ അച്ഛൻ. അമ്പിളിയുടെ തിരിച്ചറിവുകൾ. ജീവിതത്തിലെല്ലാം നഷ്ടപ്പെട്ടു എന്നറിഞ്ഞ അമ്പിളി ഇനി ഒരു തിരിച്ചുവരവ് ജീവിതത്തിൽ ഇല്ല എന്ന് തോന്നുമ്പോഴാണ് ടീനയും കുടുംബവും അമ്പിളിയെ വളരെയേറെ സ്നേഹിച്ചതും സ്വന്തം മകനെ പോലെ കണ്ടതും. അത് നഷ്ടപ്പെടാൻ അമ്പിളി ആഗ്രഹിക്കുന്നില്ല. എത്രത്തോളം ടീന അമ്പിളിയെ സ്നേഹിക്കുന്നുണ്ട് എങ്കിലും കല്യാണം കഴിക്കണമെങ്കിൽ എല്ലാവരുടെയും പൂർണ്ണ സമ്മതത്തോടെ, പ്രത്യേകിച്ചും ബോബിയുടെ സമ്മതത്തോടു കൂടി മാത്രമേ അമ്പിളി ടീനയെ കല്യാണം കഴിക്കൂ എന്നുള്ള ഒരു തീരുമാനവും അമ്പിളി എടുത്തിരുന്നു. ആ തീരുമാനത്തിൻ്റെ മറ്റൊരു അർത്ഥമാണ് ആ സൈക്കിൾ യാത്രയുടെ പിന്തുടരൽ. കാരണം ബോബി വീണ്ടും എതിർക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവായി ബോബി രാത്രിയിൽ വന്ന് അമ്പിളിയെ മർദ്ദിച്ചു പോകുന്നു. അതിൻ്റെ തൊട്ടടുത്ത ദിവസമാണ് സൈക്ലിങ്ങിന് പോകുന്നത്. ഈ വിവരം ടീന അമ്പിളിയെ വിളിച്ച് അറിയിക്കുന്നുണ്ട്. അമ്പിളി യാത്രയുമായി സൈക്കിളുമായി പുറകോട്ട് പോകുന്നത് അറിയാവുന്ന ഏക വ്യക്തി ടീനയാണ്. ടീന അമ്പിളിയെ പറഞ്ഞുവിടുന്നതല്ല എങ്കിൽ അമ്പിളി അമ്പിളിയുടെ വിവേചനവും ബുദ്ധിയും കൊണ്ട് അമ്പിളി പിന്തുടരുന്നതാണ്. ആ യാത്രയിലൂടെ അമ്പിളി എന്ന് പറയുന്ന മനുഷ്യൻ ആരാണ്, എത്രത്തോളം ടീനയെ സ്നേഹിക്കുന്നു, അമ്പിളി എത്രത്തോളം ബോബിയെ സ്നേഹിക്കുന്നു എന്നുള്ളത് ബോബിക്ക് കാഴ്ചവെക്കാൻ കൂടിയുള്ള ഒരു യാത്രയായിരുന്നു അത്. സിനിമയിലെ ഏറ്റവും നിർണായകവും മികച്ച സീനുകൾ ഏതെന്ന് ചോദിച്ചാൽ സൈക്ലിംഗ് തീം തന്നെയാണ്. അവിടെയാണ് അമ്പിളി എന്ന മനുഷ്യസ്നേഹിയെ ബോബി തിരിച്ചറിയുന്നതും ബോബി എന്ന് പറയുന്ന സ്വാർത്ഥനായ ഒരു മനുഷ്യനെ പച്ചയായ മനുഷ്യനാക്കി മാറ്റുന്നതും ആ സീനുകളിലൂടെയാണ്. ബോബിയോട് നടത്തുന്ന ഒരു വെല്ലുവിളി കൂടെയാണ് അമ്പിളി നടത്തുന്ന സൈക്ലിംഗ് യാത്ര. കാരണം മർദ്ദിച്ച് അവശനാക്കി രാത്രി ഉപേക്ഷിച്ചു പോകുമ്പോൾ ബോബി അമ്പിളിയോട് പറയുന്ന ഒരു കാര്യമുണ്ട്, നീ ആദ്യം ആണെന്ന് തെളിയിക്ക് എന്നിട്ട് പ്രേമിക്കാൻ നടക്കുക എന്ന പോലെ. അതെ, ആണെന്ന് തെളിയിക്കാൻ വേണ്ടി തന്നെയാണ് അമ്പിളി പിന്നാലെ തിരിച്ചത്. തുടർന്ന് വരുന്ന സൈക്ലിംഗ് സീനിനിടയിൽ മർദ്ദിക്കുമ്പോൾ ഇതുകൊണ്ട് തന്നെയായിരിക്കണം അമ്പിളി പറയുന്നത്, എന്നെ തല്ലി നോക്ക് അപ്പോൾ കാണാം എന്ന് പറയുന്നതും. സൈക്കിളുമായി തന്നെ പിന്തുടർന്നു വന്ന അമ്പിളി ആദ്യം ബോബി തിരിച്ചറിയുന്ന തരത്തിൽ അങ്ങേ തലക്കിലുള്ള സ്വന്തം ഗേൾഫ്രണ്ടിനോടാണ് ഈ കാര്യം അറിയിക്കുന്നത്. ഗേൾഫ്രണ്ടിന്റെ നിർദ്ദേശപ്രകാരം അമ്പിളിയെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നു. ആ ഒരു അവസരത്തിൽ അമ്പിളിയുടെ ഒരു നോട്ടമുണ്ട്. അപ്പോഴാണ് അമ്പിളി അറിയുന്നത് യവന്റെ ജീവിതത്തിൽ ഇനി ഒരു കഥാപാത്രം കൂടിയുണ്ട്, അതായത് ഇവന് ഒരു കാമുകിയുണ്ട്. ആ ഒരു കാമുകി വലിക്കുന്ന ചരടിൽ നീങ്ങുന്ന ഒരു പാവയാണോ ബോബി എന്നുകൂടെയുള്ള തിരിച്ചറിവ് അമ്പിളിക്കുണ്ടാകുന്നു. ആ തിരിച്ചറിവിന് ശേഷം അവരെ ഒഴിവാക്കാനുള്ള സാഹചര്യവും പിന്നീട് അമ്പിളി തന്നെ കാണിക്കുന്നുണ്ട്. മറ്റൊരു സീനിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ലൗഡ് സ്പീക്കറിൽ കാമുകി സംസാരിക്കുമ്പോൾ എൻ്റെ കൈ കഴക്കുന്നു എന്ന് പറഞ്ഞ് ഭക്ഷണം ഓർഡർ ചെയ്യാൻ പറയുന്ന സീനിൽ കട്ട് ചെയ്യുന്നതുണ്ട്. അവിടെയെല്ലാം ആ കാമുകിയെ അമ്പിളി ഒഴിവാക്കുകയാണ്. നേർവഴിക്കല്ല തൻ്റെ കാമുകി അവനെ നയിക്കുന്നത് എന്നുള്ള തിരിച്ചറിവ് മാത്രമാണ് അമ്പിളി കാമുകിയെ ഒഴിവാക്കാൻ പ്രേരിപ്പിക്കുന്നത്. അമ്പിളിയുടെ ഏറ്റവും വലിയ തിരിച്ചറിവാണ് പ്രണയത്തിനോടുള്ള കാഴ്ചപ്പാട്. രണ്ടു ദിവസം ഒരിടത്ത് തങ്ങുന്ന അമ്പിളി വൃദ്ധനായ ഒരാൾ തൻ്റെ മുൻ കാമുകിക്ക് വേണ്ടി സിഗരറ്റ് എത്തിക്കുന്ന സീൻ ചിത്രത്തിൽ കാണിക്കുന്നുണ്ട്. അവിടെ നിന്നും അവരെ എങ്ങനെയും അവരുടെ സന്തോഷത്തിൽ ഇനിയും എത്തിക്കാൻ വേണ്ടി അമ്പിളി നടത്തുന്ന ഒരു കുഞ്ഞു നാടകം. അമ്പിളി ആ വാതുക്കൽ പോയിരിക്കുകയും തിരിച്ച് വൃദ്ധയും കൂട്ടി അമ്പിളി തന്നെ അറിഞ്ഞുകൊണ്ട് ആ വയസ്സായ വ്യക്തിയുടെ അടുത്ത് എത്തിക്കുന്നതും കാണുന്നുണ്ട്. പ്രണയത്തിനോടുള്ള അമ്പിളിയുടെ കാഴ്ചപ്പാട് എത്രത്തോളം വലുതായിരുന്നു എന്ന് ഈ സീനുകളിൽ കാണിക്കുന്നുണ്ട്. അമ്പിളിയുടെ മറ്റൊരു തിരിച്ചറിവ്, ഫാസ്റ്റ് ഫുഡ് മാത്രം കഴിക്കുന്ന ബോബി ഇത്തരമൊരു സൈക്ലിംഗ് യാത്രയ്ക്ക് പോകുമ്പോൾ ഒട്ടും പാടില്ലാത്ത തരത്തിലുള്ള ഭക്ഷണ സാഹചര്യങ്ങളും ഭക്ഷണങ്ങളും ചെയ്യുന്ന ബോബി. ഹോട്ടലിൽ കയറി പിസ്സയോ മറ്റോ ഓർഡർ ചെയ്യുന്ന സമയത്തിൽ വെയിറ്റർ നിസ്സഹായനായ ഒരു നോട്ടം നോക്കുന്നുണ്ട്. പഴയ ഭക്ഷണമാണല്ലോടാ ബോബി നിനക്ക് തന്നത്, നിന്റെ വയറെന്താകുമോ എന്തോ എന്നുള്ള രീതിയിൽ വെയിറ്റർ നോക്കുന്ന ഒരു സീൻ ചിത്രത്തിൽ കാണിക്കുന്നുണ്ട്. പുറത്തുനിന്ന് പാനിപൂരി കഴിക്കുന്ന അമ്പിളി ഈ ഒരു വെയിറ്ററുടെ സീനിൽ നിന്ന് തന്നെ എന്തോ വശപ്പിശകാകും എന്ന് മുൻ ധാരണയോടെ ഇരുന്നിരിക്കണം. അതിനുശേഷമുള്ള സീനുകളാണ് വയറിന് പ്രശ്നം സംഭവിക്കുന്നതും തുടർന്ന് വരുന്നതും. ബോബി എന്ന മനുഷ്യന്റെ മാറ്റത്തിന്റെ ഏറ്റവും വലിയ സീൻ വരുന്നതും ഈ വയറ് പ്രശ്നത്തിന് ശേഷം വന്ന സീനുകളാണ്. ഗ്രാമത്തിലെ ഒരു വൈദ്യനോട് സമീപിക്കുന്ന ഇവർ അവിടെ കഞ്ഞി വെച്ചു കൊടുത്തും മറ്റുള്ളവരെ പരിപാലിച്ചും അമ്പിളി എന്ന് പറയുന്ന വ്യക്തിയുടെ മനുഷ്യത്വത്തിൻ്റെയും സ്നേഹവും കൂടെ കാണിച്ചു തരികയാണ് ഇവിടെ സംവിധായകൻ. അവിടെ നിന്നുള്ള സീൻ കഴിഞ്ഞ് മടങ്ങുമ്പോൾ തിരിഞ്ഞു നിന്ന് അമ്പിളി ആ ഡോക്ടറെ തൊഴുകുന്ന ഒരു സീനുണ്ട്. അത് അവരോടുള്ള നന്ദി സൂചകമല്ല, മറിച്ച് ബോബി എന്ന മനുഷ്യനെ മനുഷ്യനായി മാറ്റാൻ എന്നെ സഹായിച്ചതിന് നന്ദിയായിട്ടാണ് അവിടെ സൂചിപ്പിക്കുന്നത്. യാത്രയിലെ അവസാനമെത്തുമ്പോൾ
ഒരു വീണ്ടും ഒരു നാടകം തീനയും അമ്പിളിയും ബോബിയോട് കളിക്കുകയാണ്. എന്നെ ഡൽഹി വരെ കൊണ്ടാക്കിയവനാണ്, അവനോട് തിരിച്ചു വന്നോളാം പറ, നിന്റെ യാത്രയ്ക്ക് ശരിയാകില്ല, നീ നിന്റെ വഴിക്ക് പോട്ടെ, അമ്പിളി തിരിച്ചു വരട്ടെ എന്ന് പറഞ്ഞു വെക്കുന്നു. അത് ശരിക്കും ഒരു നാടകം തന്നെയാണ്. അങ്ങനെ പറയുന്നുണ്ട് എങ്കിലും അമ്പിളി പിന്തുടരുക തന്നെയായിരുന്നു ബോബിയെ. കാരണം ബോബിക്ക് മുന്നോട്ടുള്ള ചുവടുകളെല്ലാം തിരിച്ചറിവുകളുടെ ചുവടുകളായിരുന്നു. യാത്രയിൽ തിരിച്ചറിവുകളുടെ ഓർമ്മകളേറി പേറി പോകുന്ന ബോബി എത്രത്തോളം തന്റെ ലക്ഷ്യത്തിൽ എത്തിപ്പെടുമെന്ന് അറിയുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ടീനയും അമ്പിളിയും ഇങ്ങനെ ഒരു നാടകം കളിച്ച് വീണ്ടും അമ്പിളിയെ പിന്തുടരാൻ അനുവദിക്കുന്നത്. ചിത്രം അവസാനത്തോടടുക്കുമ്പോൾ ഗൃഹാതുരത്വമായ പഴയ ഓർമ്മകളിലേക്ക് അമ്പിളിയും ബോബിയും എത്തുകയാണ്. താൻ മനുഷ്യനായും മനുഷ്യസ്നേഹിയായും ജീവിക്കേണ്ട സമയം അടുത്തിരിക്കുന്നു എന്നുള്ള തിരിച്ചറിവുകൾ നൽകുന്ന സ്ഥലം എല്ലാം ഒരു ഫ്ലാഷ് ബാക്കിലൂടെ അമ്പിളിയുടെ മുന്നിലൂടെ പോയി മറയുന്നു. പഴയ കാര്യങ്ങളും മറ്റും കാണുമ്പോൾ അത് അമ്പിളിയുടെ തിരിച്ചറിവിനോടുപരി ബോബി എന്ന് പറയുന്ന മനുഷ്യനെ മാറ്റുകയാണ് അമ്പിളി. ശരിക്കും ചിത്രത്തിൽ അമ്പിളി ഒരു മാനസികമായി പ്രശ്നമുള്ള ആളാണോ, അല്ലെങ്കിൽ ബുദ്ധിക്ക് ഭ്രമമുള്ള ആളാണോ? അല്ല, ശരിക്കും ശക്തനായ ബുദ്ധിമാനായ ഒരു ബുദ്ധിരാക്ഷസനാണ് അമ്പിളി. ഇവിടെ തനിക്ക് നഷ്ടപ്പെടേണ്ടതെല്ലാം നഷ്ടപ്പെട്ടു, ഇനി ജീവിക്കാൻ ഈ ഒരു കൊച്ചു ലോകം മതി. ആ ഒരു ഗ്രാമപ്രദേശത്ത് സ്വന്തം വീടും ഏലത്തോട്ടവും ചുറ്റുപാടുകളും ഒപ്പം തീനയുമൊത്തുള്ള ഒരു കുഞ്ഞു ലോകം, അതും സന്തോഷമായി ഏവരുടെയും സമ്മതത്തോടെയുള്ള ഒരു ജീവിതം, ഇത് മാത്രമാണ് അമ്പിളി എന്ന് പറയുന്ന വ്യക്തി ആഗ്രഹിച്ചിരുന്നത്. ആ ഒരു ലോകത്ത് അമ്പിളി മാറുമ്പോൾ അമ്പിളി ആബാലവൃദ്ധൻ ജനങ്ങളോടും ഗ്രാമത്തിൽ സഹകരിക്കുന്നുണ്ട്. കുഞ്ഞുകുട്ടികളോടുകൂടി ക്രിക്കറ്റ് കളിക്കാൻ പോകുന്ന അമ്പിളി പ്രായം ചെന്ന മുതുമുത്തശ്ശിയോടുകൂടി ഇടപഴകുന്ന സീനുകളും ചിത്രത്തിൽ കാണിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇടയിൽ അമ്പിളി ഒരു രാജാവായി വാഴുകയാണ് ഗ്രാമത്തിൽ. അതേപോലെ അമ്പിളി എന്ന ചിത്രം കണ്ടവരുടെ മനസ്സിലും അമ്പിളി രാജാവായി തന്നെ നിലകൊള്ളുന്നു. ഈ വിശകലനത്തിനോടുള്ള നിങ്ങളുടെ വിയോജിപ്പുകൾ താഴെ കമൻ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു ചിത്രത്തിൻ്റെ വിശേഷവുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.